അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. കേട്ടോ, നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാവും ഒരു മുഷിഞ്ഞ തലയണ, നമ്മൾ ഉപയോഗിച്ചിട്ട് കവറിടാണ്ട്, അതായത് തലയണ കവറിടും, വേറെ കവർ എക്സ്ട്രാ ഒന്നും ഇടാതെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തലയണ ലൈറ്റ് കളറാണെങ്കിൽ ഇതുപോലെ ആവട്ടെ. അപ്പം അതിൻ്റെ വീതി ആ തയ്യൽ മുതൽ ഈ തയ്യൽ വരെയും അതുപോലെ തന്നെ നീളവും ഇതാ ഈ സൈഡിലെ തയ്യലുണ്ട അവിടെ മുതൽ ഇപ്പുറത്തെ തയ്യൽ വരെ ഒന്ന് അളന്നെടുക്കുക കേട്ടോ. നമുക്ക് തലേണ പൊട്ടിച്ച് നറുക്കാനൊക്കെ ഈ പഞ്ഞി എവിടെയാവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് ഒഴിവാക്കാം. നീളം നമുക്ക് കിട്ടിയേക്കണത് 24 ഇഞ്ച്, വീതി 16 ഇഞ്ച്. അപ്പോൾ വീതിയുടെ കൂടെ നമുക്ക് 2 ഇഞ്ച് കൂട്ടാം, അപ്പോൾ 16 + 2 18 ഇഞ്ച്. നീളം 24 അല്ലേ, അതിൻ്റെ കൂടെ നമുക്ക് 2 ഇഞ്ച് കൂട്ടണം കേട്ടോ. അപ്പോൾ 26, അപ്പം അതുപോലെ തന്നെ 18 26 ൻ്റെ 26 ൻ്റെ 2 പീസ് നമുക്ക് വേണം. 18 28 ഇഞ്ച് വീതിയും 26 ഇഞ്ച് നീളമുള്ള 2 പീസ് തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു പഴയ ബെഡ്ഷീറ്റാണ് കേട്ടോ എടുത്തേക്കണത്. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ യൂസ് ചെയ്തതല്ല, അത് ഞാൻ ടേബിളും ആ കട്ടിങ് ടേബിളും ഇട്ടതാണത്, കണ്ടേ വെട്ടുകൊണ്ടിട്ട് അവിടെ ഇവിടെയൊക്കെ വെട്ടുകൊണ്ട് തുള വീണിട്ട് തുള വേറെ ഞാൻ ബെഡിൽ ഉപയോഗിച്ച സംഭവമല്ല കേട്ടോ ഇത്. അങ്ങനെ നമുക്കിപ്പോൾ ഉപയോഗിച്ചത് ഉപയോഗിക്കാത്ത തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മുടെ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, നടുഭാഗമാണ് തേഞ്ഞ് വല്ലാണ്ടായി പോകണം, വിരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു അളവിൽ ഇതേ ഞാൻ 2 പീസ് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കറക്റ്റ് 26 18 കേട്ടോ. 26 18 ഇത് 2 പീസ് ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന്, സൈഡുകളിൽ 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കണം. അതെങ്ങനെ മാർക്ക് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചുതരാം. 4 സൈഡിലും കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ മോൻ പറയുകയാണ്, മിച്ച് ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും അറിയാത്തവരും ചിലരുണ്ടാവുമല്ലോ, ഈ കളർ നൂല് ഇത് ചോക്ക് പറ്റണില്ല അല്ലെങ്കിൽ ഞാൻ കറക്റ്റ് ചോക്കെടുക്കും. ഇപ്പോൾ ഇതിപ്പോൾ നൈറ്റി അല്ല ബെഡ്ഷീറ്റ് തന്നെ വേണം എന്നില്ല കേട്ടോ, വേണമെങ്കിൽ എന്താണ് നമ്മുടെ പഴയ നൈറ്റിയോ ഈ കളർ പോയ നൈറ്റിയൊക്കെ ഉണ്ടല്ലോ അതാണെങ്കിലും മതി. അതിൻ്റെ മുകളിൽ നമ്മൾ കവർ ഇടണില്ല, അപ്പോൾ പിന്നെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് ആരും കാണില്ലല്ലോ, അല്ലെങ്കിൽ പുതപ്പോ. ഞാൻ ഒന്ന് ചോക്കൊക്കെ എടുത്ത് വേറെ ചോക്കെടുത്ത് ഒന്ന് വരച്ച് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതെ ഞാൻ 4 സൈഡിലും വരച്ചെടുത്തിട്ടുണ്ട്, ഇങ്ങനെ 1 ഇഞ്ച് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് 4 സൈഡിലും മാർക്ക് ചെയ്തു. കണ്ടോ ഞാൻ സ്കെയിൽ വെച്ചാണ് കേട്ടോ വരച്ചത്, ഇങ്ങനെ പോയിൻ്റ് ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരച്ചു. അപ്പോൾ 4 സൈഡിലും ഇതേപോലെ വരച്ചെടുത്തു. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയോ, ഏറ്റം അതായത് ഇത് മോൾ ഭാഗമാണ് ഓപ്പൺ ഭാഗം കേട്ടോ, ഓപ്പൺ ഭാഗത്തിൽ 1 പീസ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മുഴുവനായിട്ട് അടിക്കരുത്, ഇങ്ങനെ മടക്കി വെച്ചിട്ട് അടിക്കണം. കണ്ടത് ഇതുപോലെ മടക്കി വെച്ചിട്ട് തുമ്പൊന്ന് മടക്കിയത് ആ നമ്മുടെ ആ 1 ഇഞ്ച് വീതി ഉണ്ടല്ലോ, ആ 1 ഇഞ്ച് വീതിയിൽ കറക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് അടിക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഞാൻ തയ്ക്കണ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ കയ്യിൽ ബെഡ്ഷീറ്റിൻ്റെ കഷ്ണം ഇല്ലെങ്കിൽ നൈറ്റിയുടെ പീസ് എടുത്താലും മതി കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ പുതപ്പോ പഴയ കളറ് പോയ കളറ് പോയത് മതി. നമ്മൾ ഉപേക്ഷിക്കുന്നത് തുടക്കാനുള്ള ആ ഒരു സ്റ്റേജിലേക്ക് വരില്ലേ, അപ്പോഴത്തേക്കും അതെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ മുകളിൽ തലയണ കവർ വരുമ്പോൾ ഒന്നും അറിയില്ല, പിന്നെ കോട്ടൺ എടുക്കണമായിരിക്കും ബെറ്റർ, അപ്പോൾ നമുക്ക് തലക്കൊരു സുഖവും കിട്ടുമല്ലോ. അപ്പോൾ ഇത് ഞാൻ അടിച്ച് മോൾ ഭാഗം അങ്ങനെ മടക്കി വെച്ചിട്ട് തന്നെ അടിക്കണം കേട്ടോ. മടക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഇപ്പുറത്തേക്കും മടക്കുക, ഒരെണ്ണം അപ്പുറത്തേക്കും മടക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇങ്ങനെ ചുറ്റിനും അടിച്ചെടുക്കുക. അപ്പോൾ ഈ മൂല വരുമ്പോൾ ഒന്ന് ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് തിരിച്ചെടുക്കുക. പിന്നെ ഈ നമ്മൾ ഈ ചോക്ക് വെച്ച് വരച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യൂലേ, അപ്പോൾ നമ്മുടെ ഈ ചോക്കിൻ്റെ പൊടി മെഷീനിൽ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ, ആ സൂചിയിൽ ഒരു ഇത്തിരി ഓയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മെഷീനിൽ കയറിയാലും അത് ഇതായി പൊയ്ക്കോളും, പൊടി വേഗം പോയി കിട്ടും. അപ്പോൾ ഓയിൽ ഇട്ടിട്ട് അടിക്കുകയാണെങ്കിൽ മെഷീൻ ഡാമേജ് ഒന്നും ആവാതിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ ദേ ഇവിടെ എത്തുമ്പോൾ കണ്ടോ, ഇതിങ്ങനെ ഒരെണ്ണം മുകളിലേക്ക് മടക്കി, താഴത്തിരിക്കുന്നതിൻ്റെ താഴത്തേക്ക് മടക്കി. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു ഒരു സ്റ്റിച്ചും കൂടെ ഇട്ടോട്ടോ, കുറച്ച് സ്ട്രോങ് ആയിട്ട് ഇരുന്നോട്ടെ. അതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, ഒന്നും കൂടെ ഞാൻ അടിച്ചിട്ട് വരാം കേട്ടോ, ഡബിൾ ഇട്ട് അടിച്ചിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ തലേണി ഇങ്ങനെ തന്നെ വേണേ ഇങ്ങനെ തന്നെ കയറ്റാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് കയറ്റാൻ പോണേ, എനിക്ക് അഴുക്ക് കണ്ടിട്ടേ
വേർപ്പാണ്. നമ്മിങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ വേർക്കുമല്ലോ, ആ വേർപ്പാണ് നമ്മുടെ ഈ തലയണയിൽ വരണത്. അടി ഉള്ളിൽ പഞ്ഞോ അല്ലെങ്കിൽ സ്പോഞ്ചോ എന്തെങ്കിലും ആയിരിക്കുമല്ലോ. ഇതിപ്പോൾ പൊട്ടിച്ചു നോക്കിയപ്പോഴാണ് ഞാൻ അതിൻ്റെ ഇടയിൽ അകത്ത് സ്പോഞ്ച് ഇങ്ങനെ വെച്ചേക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കണ്ടത് ഇതിങ്ങനെ ഒരു പ്രത്യേകം നമുക്ക് അകോ എന്താണെന്ന് നോക്കിയിട്ട് തലയണി വാങ്ങിക്കാൻ പറ്റൂലല്ലോ. കണ്ടത് ഇതിപ്പോൾ നിങ്ങളുടെ തലയണി ഇതിൻ്റെ ഉള്ളിൽ പഞ്ഞ് നിറച്ചേക്കണെയാണെങ്കിൽ ഇതിങ്ങനെ മോൾ ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ നമ്മുടെ ഈ തലയണി കവർ നമ്മൾ അടിച്ചെടുത്തില്ലേ അതിങ്ങനെ മറിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മൾ അരിയൊക്കെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പകർന്നു എന്ന് വരില്ല. ഇതിപ്പോൾ ഇങ്ങനത്തെ സ്പോഞ്ച് ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒറ്റ കട്ടയായിട്ട് എടുക്കാൻ പറ്റും. അല്ലാത്തത് ഇങ്ങനെ എടുത്തിട്ട് ചിലത് ഫോം നിറച്ചതായിരിക്കും അല്ലെങ്കിൽ പഞ്ഞ് നിറച്ചതായിരിക്കും, ഈ തുമ്പ് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കട്ട് ചെയ്തതിന് ശേഷം കയറ്റി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കുടഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ അതിൻ്റെ അകത്തേക്ക് പോകും കേട്ടോ. ഇതിപ്പോൾ ഇതങ്ങനെ നടക്കില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനത്തെ ഒരു മോഡലാണല്ലോ, ഇങ്ങനത്തെയാണെന്ന് വിചാരിച്ചല്ല ഞാൻ എടുത്തത്, സാധാരണ പഞ്ഞിയുടെ ആണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. നമ്മൾ ബെഡ് വാങ്ങിക്കുമ്പോൾ ഫ്രീ കിട്ടണമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റില്ല എങ്ങനത്തെയാണ് ഇതെന്നൊക്കെ. അപ്പം ഞാൻ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിൽ നിന്ന് ആ ഇത് അഴുക്ക് തുണി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ചുറ്റിനും കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് അത് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടോ, പുറത്ത് മാത്രമുള്ള ഒരു ഷീറ്റ് സ്പോഞ്ചിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് നമ്മുടെ ഈ സ്പോഞ്ചിൻ്റെ കഷ്ണങ്ങളാണ് കേട്ടോ. അത് നിറച്ച് വെച്ചേക്കാണ്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ആൾക്കാർ തലേണി ഉണ്ടാക്കുന്നത്, നമ്മളെ പറ്റിക്കണേണ് അവർ. ഇപ്പോൾ വേറൊരു സംഭവം ഉണ്ടല്ലോ, ഫൈബറിൻ്റെ ചകിരി പോലത്തെ സാധനം, അത് കൊള്ളാട്ടോ. അതും അതും ഇങ്ങനെ തലേണിയിൽ വരണുണ്ട്. അപ്പോൾ അതെ ഞാൻ ഫുള്ളായിട്ട് അതിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. ഈ എൻഡ് ഭാഗം ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കാം. ഒന്നുകിൽ ഇവിടെ ഹെമ്മിൻ ചെയ്യട്ടെ, കൈ വെച്ച് തുന്നിയെടുക്കാം. അപ്പോൾ നമുക്ക് തുന്നിയെടുക്കാനൊന്നും നേരമില്ലാത്തവർ നമുക്ക് മെഷീനിലടിക്കണം എങ്ങനെയാണ് നോക്കാം. നമ്മൾ ഈ എൻഡ് മടക്കി വെച്ചേക്കണോണ്ട് തന്നെ സുഖമായിട്ട് ഇങ്ങനെ മടങ്ങി കിട്ടും. എന്നിട്ട് ഇതൊക്കെ ഇപ്പുറത്തെ കൈ വെച്ച് നന്നായിട്ട് തലയണീനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ അടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആ തുമ്പ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. എല്ലാവർക്കും അറിയണ കാര്യമായിരിക്കും, എന്നാലും ഞാൻ ഒന്നും കൂടെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഇങ്ങനെ ഒറ്റ വരെ ഒന്ന് അടിച്ചെടുക്കാം. അടിക്കുമ്പോൾ സൂക്ഷിക്കണം നമ്മുടെ പഞ്ഞിയൊക്കെ അകത്തേക്ക് നല്ലോണം തള്ളി വെച്ചിട്ട്. ഇപ്പോൾ ഇങ്ങനത്തെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ലോണം പഞ്ഞി കുടഞ്ഞ അകത്തേക്ക് മാറ്റാൻ പറ്റും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തയ്ക്കാൻ പറ്റും. ഇപ്പോൾ തലയണീനെ നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിച്ചോളണം കേട്ടോ. ഇങ്ങനെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ പെരക്കകത്തൊന്നും പഞ്ഞിയാവില്ല, അല്ലെങ്കിൽ ഒരു തലയണി നിറക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടാസ്ക് ആണല്ലോ. പണ്ടൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് അത് കുത്തി നിറക്കലും അപ്പുറത്തേന്ന് എടുത്ത് ഇപ്പുറത്തേക്കാക്കലും പെരക്കക മുഴുവനും പഞ്ഞിയാണ്. പണ്ടൊക്കെ കുഞ്ഞു കുഞ്ഞു നല്ല പഞ്ഞിയാണല്ലോ, ഇതുപോലത്തെ ഫൈബറൊന്നുമല്ല, അതൊക്കെ പറന്ന് നടന്ന് ഇവരെല്ലാത്തിലും നമ്മുടെ മുടിയിലും ഒക്കെ പഞ്ഞിയായിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ തലയണി റെഡി ആയിട്ടുണ്ട് കണ്ട. ഇപ്പോൾ പുതിയ തലയണി, ഇനി എൻ്റെ മുകളിൽ നല്ലൊരു കവറും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോട്ടാ. ഈ ഒരു ഐഡിയ വലിയ ഐഡിയ എന്ന് പറയാനൊന്നും ഇല്ല കേട്ടോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ഇരിക്കുന്നാലും ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താണ്, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കണോ ഒന്ന് അമർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഉള്ള ഓപ്ഷൻ വരെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന ഇനി ഇടുന്ന വ്യത്യസ്തമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും.